അസ്സാം വലൈക്കും. വെൽക്കം ബാക്ക് ടു ഡെയിലി ഡിഷസ്. ഇന്ന് ഞാൻ ഗോതമ്പ് പൊടിയും ഉരുളക്കിഴങ്ങും വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ, കറികളൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയോ അല്ലെങ്കിൽ നല്ലൊരു സ്നാക്ക് ആയിട്ടൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല ഇത് ഉണ്ടാക്കിയെടുക്കാൻ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് തയ്യാറാക്കാൻ വേണ്ടി 1.5 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി അല്ലെങ്കിൽ നമുക്ക് മൈദപ്പൊടി എടുക്കാം. ഗോതമ്പ് പൊടി ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്തിട്ട് ഉപ്പൊക്കെ ഈ പൊടിയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ നല്ല മയത്തിലൊന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കുഴച്ചെടുക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ച് നല്ലൊരു സോഫ്റ്റ് ഡോ ആക്കി എടുക്കാം. ഇപ്പം മാവൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് വേണം. ഞാനിപ്പോൾ 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു സവാള നല്ല ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി പോകണ്ട കേട്ടോ. ഒരു 2 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്താൽ മതി. പിന്നെ 2 പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില അല്ലെങ്കിൽ കറിവേപ്പില ചേർക്കാം. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി. നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുള്ളതാണ്, അപ്പോൾ എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പുഴുങ്ങിയ പൊട്ടാറ്റോ ഉള്ളതുകൊണ്ട് സ്പൂൺ വെച്ച് മിക്സ് ചെയ്തെടുക്കുന്നതിനേക്കാളും എളുപ്പമാണ് കൈ വെച്ച് മിക്സ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുഴച്ച് വെച്ചിട്ടുള്ള മാവ് എടുക്കാം. ഈ മാവ് നമുക്ക് 2 പീസാക്കി എടുക്കാം. ഇനി ഇത് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്ന പലകയിൽ ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തിയെടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ കട്ടിയിൽ പരത്തിയെടുക്കാം. ഏകദേശം ഒരു 2 ചപ്പാത്തിയുടെ ഒക്കെ കനത്തിൽ പരത്തിയെടുക്കാം. ഇപ്പോൾ ഞാനിത് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ ഒരു കട്ടിയിൽ പരത്തിയെടുക്കുക. ഇനി ഇതിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പൊട്ടാറ്റോ മിക്സ് വെച്ച് കൊടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളതിനും പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തി വെച്ച് കൊടുക്കാം. അരികു കുറച്ച് സ്ഥലം ഒന്ന് വിട്ട ശേഷം ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ഏകദേശം ഒരേ ലെവലിൽ അങ്ങ് പരത്തി വെച്ച് കൊടുക്കാം. ഇപ്പോൾ പൊട്ടാറ്റോ മിക്സ് മാവിന് മുകളിൽ നന്നായിട്ട് പരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇത് നമ്മൾ കുറച്ച് കട്ടിയിൽ പരത്തിയെടുത്തിട്ടുള്ളതുകൊണ്ട് റോൾ ചെയ്തെടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. എന്നിട്ട് സൈഡൊന്ന് വിട്ടു പോരാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കി എടുക്കാം. ഏകദേശം ഒരു 1/2 ഇഞ്ച് കനത്തിലൊക്കെ കട്ട് ചെയ്തെടുക്കാം. പതുക്കെ പിടിച്ചിട്ട് അധികം ബലം കൊടുക്കാതെ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു റോൾ വെച്ച് തന്നെ നമുക്ക് കുറേ എണ്ണം തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം. ഇപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്ന് ഓരോരോ പീസായി എടുത്ത് കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് അങ്ങ് പരത്തി കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഒന്ന് പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കയ്യിൽ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്താൽ മതി. ഇപ്പോൾ ഞാൻ ഒരു റോൾ വെച്ച് നമ്മൾ തയ്യാറാക്കിയിട്ടതെല്ലാം പരത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവും പൊട്ടാറ്റോ മിക്സും വെച്ചിട്ട് ഇതുപോലെ തന്നെ റോൾ ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്ത് പരത്തിയെടുക്കണം. അതിനുശേഷം നമുക്കിത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ ഓയിലൊന്നും വേണ്ട കേട്ടോ, കുറച്ച് ഓയിൽ മതി. കുറച്ച് ഓയിൽ നമ്മളിത് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓയിൽ പാൻ്റെ എല്ലാ ഭാഗത്തൊന്നും ആക്കി കൊടുത്ത ശേഷം ഓരോന്നായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഓയിൽ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. അധികം വെന്ത് കിട്ടാനൊന്നുമില്ലല്ലോ നമുക്ക്, ഈ മാവൊന്ന് വെന്ത് വരാനേ ഉള്ളൂ. അപ്പോൾ ഒരു സൈഡൊന്ന് വെന്ത് വന്ന് തുടങ്ങിയാൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
എന്നിട്ട് ഈ സൈഡ് നമുക്ക് അതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അധികം സമയമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇപ്പോൾ ഇതിൻ്റെ 2 സൈഡും ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. അധികം ഓയിലൊന്നും ആവശ്യമില്ല, ഉണ്ടാക്കിയെടുക്കാനും നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം തയ്യാറാക്കിയെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് രാവിലെ കറികളൊന്നും ഇല്ലാതെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണിത്. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം എന്നെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.